മഹത്വം ഉണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 15:8 കർത്താവായ യഹോവേ, ഞാൻ അതിനെ അവകാശമാക്കും എന്നുള്ളത് എനിക്ക് എന്തോന്നിനാൽ അറിയാം എന്ന് അവൻ ചോദിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന് ലഭിച്ചതായ അനുഗ്രഹങ്ങളുടെ വിശദമായ പരാമർശമാണ് നാം വായിക്കുന്നത്, വിവരണമാണ് നാം വായിക്കുന്നത്. അബ്രഹാമിന് അനുഗ്രഹങ്ങൾ ലഭിച്ചു. അബ്രഹാമിന് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം, ഞാനാണ് മകനെ, നിന്റെ അവകാശമെന്ന് ദൈവം കൽപ്പിച്ചതാണ്. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തു, ഞാനാണ് നിന്റെ പരിച, ഞാനാണ് നിന്റെ അവകാശം, ഞാനാണ് നിന്റെ ഓഹരി, ഞാനാണ് നിന്റെ അതിമഹത്തായ പ്രതിഫലം. നിന്റെ പ്രതിഫലം ഞാൻ തന്നെയാണ്. സ്നേഹിതരെ, ദൈവമാണ് നമ്മുടെ അവകാശമെങ്കിൽ ദൈവത്തിനുള്ളതെല്ലാം നമുക്കുണ്ട്. ദൈവത്തിനുള്ളത് എന്തെല്ലാം ഉണ്ടോ, ദൈവത്തിൻ്റെ വിശുദ്ധി നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ സ്വർഗീയ സമാധാനം നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ ശാന്തി നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ നന്മകൾ നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ കൃപകൾ നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കും, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധി നമ്മുടെ മേൽ ചൊരിയും. ഞാനാണ് അതിൻ്റെ അതിമഹത്തായ പ്രതിഫലം, ഞാനാണ് അതിൻ്റെ ഷെയർ, ഞാനാണ് അതിൻ്റെ ഇൻഹെറിറ്റൻസ്, ഞാനാണ് അതിൻ്റെ അവകാശം, ഞാൻ നിൻ്റെ പരിചയമാണ്, ഞാൻ നിനക്ക് കോട്ടയാണ്, ഞാൻ ശത്രുവശത്ത് നിന്നെ വിടുവിക്കുന്നവനാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. അബ്രഹാം ചോദിച്ചു, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്ത് തരും? മുൻപ് 10 വർഷം മുൻപ് ദൈവമേ, നീ എന്നോട് അരുളി ചെയ്തതല്ലേ എനിക്കൊരു മകനെ തരാമെന്ന്? ഇതുവരെ ഈ മകനെ കിട്ടിയില്ലല്ലോ, നീ എനിക്ക് എന്ത് തരും? കർത്താവേ, എനിക്ക് എന്തെല്ലാം സ്വത്തുണ്ടെന്ന് പറഞ്ഞാലും അതിനൊന്നും അവകാശിയായി വേറെ ആരും ഇല്ലല്ലോ. ദമേശക്കാരനായ ആ ദമസ്കോസുകാരനായ ഏരിയാ സാറല്ലേ ഇതെല്ലാം അവകാശമാക്കാൻ പോകുന്നത്? എൻ്റെ സന്തതി ഇത് അവകാശമാക്കാൻ എനിക്കില്ലല്ലോ. ദൈവം അബ്രഹാമിനെ പുറത്തേക്ക് വിളിച്ചു. കൂടാരത്തിന് വെളിയിലേക്ക് അബ്രഹാം കടന്നു ചെന്നു. കൂടാരത്തിന് വെളിയിലേക്ക് വന്നപ്പോൾ ദൈവം പറഞ്ഞു,
അബ്രഹാമേ നോക്കൂ, ഈ മണൽത്തരികളെല്ലാം നീ കാണുന്നില്ലേ? ഒന്ന് എണ്ണിത്തരിക, എണ്ണിക്കാണിക്കുക. സാധിക്കുമോ? അയ്യോ കർത്താവ്, ഈ മണൽത്തരികൾ എങ്ങനെ എണ്ണാനാണ്? ഈ പൂഴി മണൽ എങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താനാണ്? ദൈവം വീണ്ടും പറഞ്ഞു, നീ ആകാശത്തിലേക്ക് നോക്കുക, അവിടെ കാണുന്ന നക്ഷത്രങ്ങൾ എണ്ണുക. സാധിക്കുമോ നിനക്ക്? അയ്യോ കർത്താവ്, ഞാൻ നക്ഷത്രങ്ങളെ എങ്ങനെ എണ്ണും? മോനെ, നിന്നോട് പറഞ്ഞു തരട്ടെ, ഞാനാണ് നിന്നോടൊരു വാക്ക് പറഞ്ഞതെങ്കിൽ ആകാശത്ത് നക്ഷത്രം പോലെയും കടൽക്കരയിലെ മണൽ പോലെയും നിനക്ക് ഞാൻ സന്തതിയെ തരും. ദൈവത്തിന് സ്തോത്രം. അബ്രഹാം ഒന്ന് വിനയപൂർവ്വം തന്നിലേക്ക് തന്നെ നോക്കി. ശരീരം ഉണങ്ങി വരുന്നു, വാർദ്ധക്യം ബാധിച്ചു വരുന്നു, ജരാനിരകൾ കയറി വരുന്നു, ക്ഷീണം വർദ്ധിച്ചു വരുന്നു, എനിക്കൊരു സന്തതിയെ കിട്ടുമെന്നോ? എന്താണ് ദൈവം ഈ പറയുന്നത്? അബ്രഹാം തന്നിലേക്ക് തന്നെ ചുഴിഞ്ഞു നോക്കി. ദൈവം പറയുകയാണ്, എന്താണ് പറഞ്ഞത്? ഉൽപ്പത്തി പുസ്തകം 15:4 മുതൽ, അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ദാസനായ ഏലിയാസാർ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകുമെന്ന് അവൻ നേഹയുടെ അരുളപ്പാടുണ്ടായി. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകും എന്നും അവനോട് കൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. ഉടനെ ദൈവം പിന്നെയും പറയുകയാണ്, ഈ ദേശത്തെ നിനക്ക് അവകാശമായി തരുവാൻ കൽദൈവപട്ടണമായ ഊരിൽ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുന്ന യഹോവ ഞാനാകുന്നു. കർത്താവായ യഹോവേ, ഞാനിതിനെ അവകാശമാക്കുന്നുള്ളത് എനിക്ക് എന്തോ നിന്നറിയാം. ഈ ദേശത്തെ നിനക്ക് അവകാശമായി തരും. നിന്റെ ദാസനായ ഏലിയാസാറല്ല അവകാശിയാകാൻ പോകുന്നത്, നിനക്ക് ഞാൻ അവകാശമായി തരും. നിന്റെ സന്തതി അത് അവകാശമായി പ്രാപിക്കും. സന്തതികൾ സന്തതികൾ പരമ്പരയായി, സന്തതികൾ സന്തതികൾ തലമുറ തലമുറയായി ഇതനുഭവിക്കാൻ പോവുകയാണ്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. സ്വർഗത്തിലെ ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത്, ദൈവത്തിൻ്റെ ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. സ്നേഹിതരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ദൈവിക വാഗ്ദത്തങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും വാഗ്ദത്തങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഞാൻ ഭയത്തോടെ ഓർക്കുന്നു സഹോദരങ്ങളെ, ഉടയമ്പുരാൻ തന്നതായ വാഗ്ദാനങ്ങൾ, ദൈവം തന്നതായ അരുളപ്പാടുകൾ, ദൈവം തന്നതായ ദൈവത്തിൻ്റെ വലിയ പ്രതീക്ഷകൾ. ദൈവത്തിന് സ്തോത്രം. ദൈവം ആശ വെച്ചതായ അനുഗ്രഹീതമായ ചില പ്രതീക്ഷകൾ, അനേകം അനേകം ദൈവീക ആഗ്രഹങ്ങൾ ദൈവം അറിയിച്ചത്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും കേൾക്കുക, ഓരോരുത്തർക്കും അറിയുക, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ വൈകുന്നില്ല. ദൈവം നിങ്ങളുടെ അപേക്ഷകൾക്ക് മറുപടി തരാൻ താമസിക്കുന്നില്ല. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2:1 വാക്യങ്ങൾ നോക്കുന്ന വായിച്ചു കേൾക്കാം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2:1 വാക്യങ്ങൾ. അബ്രഹാമിന് താമസിച്ചു, അബ്രഹാമിന് 10 വർഷം താമസിച്ചു, പക്ഷേ സന്തതി ലഭിച്ചില്ല. ദൈവം പറയുകയാണ്, അബ്രഹാമേ, നിനക്ക് ഞാൻ ഈ ദേശമവകാശമായി തരുന്നു. ഈ ദേശമവകാശമായി തരുന്നു നിനക്ക് മാത്രമല്ല, നിന്റെ സന്തതികൾക്കും നിന്റെ തലമുറകൾക്കും അത് അവകാശമായി തരുന്നു. ഹബക്കൂക്ക് 2:1 മുതൽ വായിക്കാം. ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്തരുളി ചെയ്യും എന്നും എന്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു എന്നും കാണേണ്ടതിന് ദൃഷ്ടിവെക്കും. ഹബക്കൂക്ക് പ്രവാചകൻ പറയുകയാണ്, ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി ആലോചന ചോദിച്ചുകൊണ്ട് നിൽക്കും. എനിക്കൊരു കാര്യം അറിയണം. ഞാൻ ദൃഷ്ടിവെച്ച് നിൽക്കുകയാണ്. എന്താണ് ഞാൻ ദൃഷ്ടിവെക്കുന്നത്? എൻ്റെ ആവലാതിക്ക് എന്താണ് മറുപടി എന്ന് എനിക്കറിയണം. എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു? അവൻ എന്നോട് എന്താണ് അരളി ചെയ്യാൻ പോകുന്നത് എന്ന് കാണേണ്ടതിനെ ഞാൻ ദൃഷ്ടിവെക്കും. യഹോവ എന്നോട് ഉത്തരം അരളിയത്, നീ ദർശനം എഴുതുക. ദൈവം എന്നോട് പറഞ്ഞു, നീ ദർശനം എഴുതുക. ഓടിച്ചു വായ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ഓടിച്ചു വായ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയുമില്ല. ദൈവവൈദലേ, സമയം തെറ്റുകയുമില്ല. അതിൻ്റെ അവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയുമില്ല. അടുത്ത വാക്യം. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ നിവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. വൈകിയാലും അതിനായി നീ കാത്തിരിക്കുക. അത് വരും നിശ്ചയം. താമസിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. നിങ്ങളെ വൃഥ ആശ്വസിപ്പിക്കുകയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെ വ്യർത്ഥമായി ഒന്ന് കൊതിപ്പിക്കുകയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവിക വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട്, വിശുദ്ധ ജീവിതം നിങ്ങൾ തുടങ്ങിക്കൊണ്ട് ദൈവത്തോട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കാം. അപ്പൻ്റെ മകനായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യങ്ങൾ ചോദിക്കാം. അപ്പൻ്റെ മകളായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യങ്ങൾ ചോദിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നാം ചൊല്ലുന്നുണ്ടല്ലോ, നാം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനോ മകളോ ആയിരിക്കണം, അല്ലാതെ നാം ചോദിക്കുന്ന അർത്ഥമില്ല. അപ്പനോട് മക്കൾക്ക് ചോദിക്കാം, മോന് ചോദിക്കാം, മോൾക്ക് ചോദിക്കാം, അപ്പോൾ ആയിരിക്കും ഇനി ആവശ്യമുണ്ട് എന്ന്. നാം അപ്പൻ്റെ മകനായി തീരണം, അപ്പൻ്റെ മകളായി തീരണം. അതാണ് പ്രിയപ്പെട്ടവരെ ആത്മാവിലുള്ള ജന്മമെന്ന് പറയുന്നത്. ശരീരപ്രകാരം ഈ ഭൂമിയിൽ നാം നമ്മുടെ ഭൗമികമായ മാതാപിതാക്കളുടെ മകനോ മകളോ ആയി ജനിച്ചു. എന്നാലത് പോരാ, നമ്മുടെ ജീവിതത്തിൽ ആത്മാവിലൊരു ജന്മം വേണം. ആത്മാവിൽ ജന്മം, അതാണ് പുതുജനനം. ആത്മാവിലുള്ള ജന്മം, അത് ശരീരപ്രകാരമുള്ള ഏത് പ്രായത്തിലുമാകാം, ഏത് പ്രായത്തിലും സാധിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഒരു ജന്മം നിങ്ങൾ പ്രാപിച്ചിട്ടുണ്ടോ? പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പൻ്റെ മകനായി തീർന്നുകൊണ്ട് അപ്പനോട് ചോദിക്കാം, അപ്പാ ഞാൻ നിൻ്റെ മകനല്ലേ, മോൾ അപ്പാ ഞാൻ നിൻ്റെ മോളല്ലേ, അപ്പാ എൻ്റെ ഈ ആവശ്യം സാധിപ്പിച്ചു തരണം. എനിക്ക് ഇന്ന കാര്യമുണ്ട്, എനിക്കിന്ന രോഗമുണ്ട്, എനിക്കിത്രയും കടമുണ്ട്, എനിക്ക് എൻ്റെ അപ്പ എനിക്ക് ചില മാനസികമായ വൈഷമ്യങ്ങളുണ്ട്, ചില പ്രതിസന്ധികളുണ്ട് എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുടുംബത്തിൽ ചില സ്വൈരക്കേടുകളുണ്ട്, എൻ്റെ അപ്പ എൻ്റെ മനസ്സിൽ ചില ഭീതികളുണ്ട്, ചില ആകുലങ്ങളുണ്ട്, ചില ആങ്സൈറ്റീസ്, ചില ആശങ്കകളുണ്ട്, ഉൾക്കണ്ടാകുലമായ ചില കാര്യങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്. കരുണയുള്ള കർത്താവേ, ഞാൻ അപ്പൻ്റെ മോനല്ലേ, അപ്പൻ്റെ മോളല്ലേ, എൻ്റെ കാര്യത്തിൽ നീ കൈയെടുത്തേ പറ്റൂ, നീ എൻ്റെ കാര്യത്തിലേക്ക് ഇറങ്ങി വരണം, എന്നെ നീ സഹായിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദിക്കണമെന്ന് നിങ്ങളോട് പറയും. അപ്പൻ്റെ മകനായി തീർന്നുകൊണ്ട് ചോദിക്കണം. ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേര് അപ്പൻ്റെ മകനായി തീർന്നു, എത്ര പേര് അപ്പൻ്റെ മകളായി തീർന്നു, അപ്പൻ്റെ മകനായി തീർന്നു, അപ്പൻ്റെ മകളായി തീർന്നു എന്നുള്ളത് എങ്ങനെ അറിയാം? അപ്പൻ്റെ മോന് അപ്പൻ്റെ ഛായ ഉണ്ടായിരിക്കും, അപ്പൻ്റെ മോൾക്ക് അപ്പൻ്റെ ഛായ ഉണ്ടായിരിക്കും. ഇല്ലേ, അത് സ്വാഭാവികമല്ലേ? നിങ്ങൾക്ക് മനസ്സിലാകുന്നതല്ലേ? സ്വർഗത്തിലെ അപ്പൻ്റെ ഛായ എനിക്കുണ്ടോ? സ്വർഗത്തിലെ അപ്പൻ്റെ ഛായയാണോ എനിക്കുള്ളത്? എൻ്റെ ആത്മാവിന് ആത്മാവാകുന്ന സ്വർഗീയ പിതാവിൻ്റെ ഛായയുണ്ടോ? ആത്മാവാകുന്ന പിതാവിൻ്റെ ഛായ എന്താണ്? അത് വിശുദ്ധിയാണ്. ആത്മാവാകുന്ന ദൈവത്തിൻ്റെ ഛായ എന്താണ്? അത് ക്രൂശിലെ സ്നേഹമാണ്. ആത്മാവാകുന്ന ദൈവത്തിൻ്റെ ഛായ എന്താണ്? അത് ബേത്ലഹേം മുതൽ കാൽവരി വരെ നടന്ന രക്ഷകൻ്റെ എളിമയാണ്. അതാണ് ആ ലാളിത്യമാണ് ആത്മാവിൻ്റെ ഛായ എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ സ്വഭാവം എനിക്കുണ്ടോ? അപ്പൻ ആരെയെന്നും അപ്പൻ എങ്ങനെയെന്നും വെളിപ്പെടുത്തുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സ്വർഗീയ പിതാവിൻ്റെ ഏകജാതനായ തിരുക്കുമാരൻ്റെ ഛായ എനിക്കുണ്ടോ? ആ സ്വഭാവം എനിക്കുണ്ടോ? ആ പ്രകൃതം എനിക്കുണ്ടോ? ആ ഭാവമാണോ എൻ്റെ ഹൃദയത്തിൽ നിഴലിക്കുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ റിഫ്ലക്ഷൻ, എൻ്റെ ജീവിതത്തിൻ്റെ ഇമേജ് എന്താണ്? എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിബിംബനം എന്താണ്? ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നാം മനസ്സിലാക്കുന്നത്, അയ്യോ ഞാൻ അപ്പൻ്റെ ഛായ പ്രാപിച്ചില്ലല്ലോ. അപ്പൻ്റെ മകനായി നിൽക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ചോദിച്ചു വാങ്ങാം. അബ്രഹാം ചോദിച്ചു, ദൈവത്തോട് ചോദിച്ചു, ഈ ദേശത്തെ നിനക്ക് അവകാശമായി തരുവാൻ കൽദൈവടനായി ഊരിൽ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന യഹോവ ഞാനാകുന്നത് എന്ന ദൈവം അരുളി ചെയ്തപ്പോൾ ചോദിക്കുകയാണ്, കർത്താവായ യഹോവേ ഞാനതിനെ അവകാശമാക്കും എന്നുള്ളത് എനിക്ക് എന്തോന്നിനാൽ അറിയാം എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അതിനെ ഞാൻ അവകാശമാക്കും എന്നുള്ളതിന് ഞാൻ എന്താണ് എനിക്ക് തെളിവ്? അബ്രഹാം ഒരു അടയാളം ചോദിക്കുകയാണ്. എന്താണ് അതിനുള്ള അടയാളം? അതിന് നന്മയ്ക്കായി അടയാളം വേണം. ഏതാണ് അതിൻ്റെ നന്മയ്ക്കായുള്ള അടയാളം? എന്താണ് അതിൻ്റെ തെളിവ്? നീ ഞാൻ എന്തൊന്നിനാലത് അറിയും. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ മോനെ കിട്ടിയിട്ടില്ല, എൻ്റെ സന്തതി അവകാശമാക്കുമെന്നാണ് നീ പറയുന്നത്, പക്ഷെ എനിക്ക് എന്താണ് തെളിവ്? ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ഭാഗം 15:9 മുതൽ വായിക്കുമ്പോൾ കാണാം, ദൈവം ഭൂമിയിലെ മനുഷ്യനോട് ദൈവം ഉടമ്പടി ചെയ്യുന്നു. മനുഷ്യനൊന്നും ഉടമ്പടി ചെയ്തിട്ടല്ല, ദൈവത്തിൻ്റെ അനന്തകൃപയാൽ ദൈവ മനുഷ്യനോട് ഉടമ്പടി ചെയ്യുകയാണ്. ദൈവ മനുഷ്യനോട് വാക്ക് പറയുകയാണ്. അതെങ്ങനെയാണ്? രക്തത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് വാക്ക് പറയുകയാണ്. ആ കാലങ്ങളിൽ രക്തത്തെ അടയാളമാക്കിക്കൊണ്ടാണ് സാക്ഷി പറയുന്നത്, ആ ഉടമ്പടി ചെയ്യുന്നത്. എങ്ങനെയാണ് രക്തത്തെയാണ് സാക്ഷിയാക്കുന്നത്? എങ്ങനെയാണ്? നമുക്ക് വായിക്കാം 15:9. അവനോട് നീ 3 വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും 3 വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും 3 വയസ്സുള്ള ഒരു കോലാടിനെയും 3 വയസ്സുള്ള ഒരു കോലാടിനെയും 3 വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും 3 വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് ദൈവം കൽപ്പിച്ചു. ഇവയൊക്കെയും കൊണ്ടുവന്നു അബ്രഹാം, ഇതൊക്കെയും കൊണ്ടുവന്നു. ഒത്ത നടുവേ പിളർന്നു ഭാഗങ്ങളെ നേർക്ക് നേരെ വെച്ചു. ഈ പിളർന്നിട്ട് 2 ഭാഗങ്ങളും നേർക്ക് നേരെ വെച്ചു. പക്ഷികളെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം?
അന്ന് ഒരു ഉടമ്പടി ഉറപ്പാകുന്നത് രക്തത്തെ അടയാളമാക്കിക്കൊണ്ടാണ്. പിളർന്ന് വെച്ചിട്ട് ആ പിളർപ്പിൽ നിന്നുകൊണ്ട് ഉടമ്പടി അത് രേഖപ്പെടുത്തുകയാണ്, ഉടമ്പടിയെ സ്ഥിരമാക്കുകയാണ്. ആ രക്തത്തെ അടയാളമാക്കിക്കൊണ്ട്, രക്തത്തെ സാക്ഷിയാക്കിക്കൊണ്ട്, ആ പിളർപ്പിനെ സാക്ഷിയാക്കിക്കൊണ്ട് അവിടെ ഉടമ്പടി സ്ഥിരപ്പെടുത്തുകയാണ്. എന്നാൽ നാം വായിക്കുന്ന എന്താണ്? പക്ഷികളെയോ അവൻ പിളർന്നില്ല. ഇവയൊക്കെയും അവൻ കൊണ്ടുവന്ന് ഒത്ത നടുവേ പിളർന്നു, ഭാഗങ്ങളെ നേരത്തെ നിരവച്ചു. പക്ഷികളെയോ അബ്രഹാം പിളർന്നില്ല. ഉടലുകളിന്മേൽ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രഹാം അവയെ ആട്ടിക്കളഞ്ഞു. പിളർന്ന് വെച്ചത് വെച്ചപ്പോൾ അതിനകത്തുള്ളതായ കുടലും പണ്ടവും അതുപോലുള്ളതായ എല്ലാ മാലിന്യങ്ങളും എല്ലാം എടുത്തു മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ കുറുപ്രാവാണ്, പ്രാവും കുഞ്ഞാണ് ആ രണ്ട് പക്ഷികളെ അബ്രഹാം പിളർന്നില്ല. ചെറുതല്ലേ, നിസ്സാരമല്ലേ, സാരമില്ലല്ലോ എന്നോർത്തു. അത് അതും നല്ല ശുദ്ധിയുള്ള പക്ഷിയാണ് ആ പ്രാവ്, ഒന്ന് കുറുപ്രാവ്, മറ്റൊന്ന് പ്രാവും കുഞ്ഞ്. അതുകൊണ്ട് അതിന് പിളരേണ്ട ആവശ്യമില്ല എന്ന് അബ്രഹാം ചിന്തിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, അവിടെ പിളർന്നതിനകത്തുള്ളത് എടുത്തു കളയാത്തത് കൊണ്ട് വളരെ ചെറിയ പ്രാവാണെങ്കിലും കുറുപ്രാവാണെങ്കിലും പ്രാവും കുഞ്ഞാണെങ്കിലും അതിനകത്തും പിളർന്ന് എടുത്തു കളയാത്തത് കൊണ്ട് റാഞ്ചൻ പക്ഷികൾ പറന്നു വന്നു. റാഞ്ചൻ പക്ഷികൾ കൂട്ടമായി പറന്നു വരികയാണ്. വായിക്കാം. റാഞ്ചൻ പക്ഷികൾ ഉടലുകൾ മേൽ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രഹാം അവയെ ആട്ടിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉടമ്പടി ലഭിക്കാൻ നിൽക്കും ദൈവദാസന്റെ ജീവിതത്തിൽ, ദൈവവൈദ്യന്റെ ജീവിതത്തിൽ റാഞ്ചൻ പക്ഷികൾ പറന്നു വരുന്നുണ്ടോ എന്ന് നോക്കണം. എവിടെയെങ്കിലും പിളരാനുണ്ടോ എന്ന് നോക്കണം. പിളർന്ന് ദുഷ്ട എടുത്തു കളയാനുണ്ടോ എന്ന് നോക്കണം. അഴുക്കെടുത്തു കളയാനുണ്ടോ എന്ന് നോക്കണം. റാഞ്ചൻ പക്ഷികൾ ഇറങ്ങാൻ ഇടവരരുത്. പലരും അങ്ങനെയാണ്, ചീത്ത ചിന്ത വന്നു, അയ്യോ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു, പിന്നിരുന്ന് ചിന്തിക്കുകയാണ്. അല്ല, ഒരു നുണ പറഞ്ഞു, അല്ലെങ്കിൽ ആരെയെങ്കിലും ഉപദ്രവിച്ചു, ആർക്കെങ്കിലും ദോഷം വരുന്ന രീതിയിൽ പരദൂഷണം പറഞ്ഞു, എന്തെങ്കിലും ദോഷം സംഭാഷണത്തിൽ വന്നുപോയി. പ്രിയപ്പെട്ടവരെ, ആരെയെങ്കിലും പരിഹസിച്ചു, അതല്ലെങ്കിൽ പണത്തിൻ്റെ ക്രമക്കേട് വന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ ചെറുതായി നാം കരുതുന്നതായ മഹാഭാവങ്ങൾ ചിലതെല്ലാം വന്നു. ചില നോട്ടങ്ങളിലുള്ള തെറ്റായിരിക്കാം, ചില പെരുമാറ്റങ്ങളിലുള്ള തെറ്റായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സ്വഭാവത്തിലുള്ളതായ മാലിന്യങ്ങളായിരിക്കാം. ഇങ്ങനെ ചിലതെല്ലാം ചെറുതായി നാം കരുതുന്ന ചില വസ്തുക്കൾ എടുത്തു കളയാനുണ്ട്. അതുള്ളത് കൊണ്ട് റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വരുന്നു. അവിടെ ദൈവത്തിൻ്റെ ഉടമ്പടി ലഭിക്കുകയില്ല, ദൈവത്തിൻ്റെ കൃപ ലഭിക്കുകയില്ല. അനുഗ്രഹം വേണമെങ്കിൽ, വാഗ്ദത്തം നിറവേറണമെങ്കിൽ, ദൈവത്തിൻ്റെ കാര്യപരിപാടി നമ്മൾ നിറവേറണമെങ്കിൽ ഈ അഴുക്ക് എടുത്തു മാറ്റണം, പിളർന്ന് വയ്ക്കണം. സ്നേഹിതരെ, നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ പിളരാത്ത ഭാഗങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ശാന്തമായി നോക്കൂ. ഏതെങ്കിലും ഭാഗങ്ങൾ പിളരാത്തതുണ്ടോ? അകത്തുനിന്നും മൂടി വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ദൈവത്തിന് സ്തോത്രം. അകത്ത് ഒളിച്ചു വെച്ചിരിക്കുന്നത് വലുതുമുണ്ടോ? അകത്ത് മറ്റാരും കാണാതെ അകത്ത് മറിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? മറിഞ്ഞിരിക്കുന്ന തെറ്റുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ശാന്തമായി ശോധന ചെയ്യുവിൻ. മറിഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ, സ്വമേധാ പാപങ്ങളെ അകറ്റി അടിനെ കാക്കണമേ, അവ എൻ്റെ മേൽ വാഴരുതേ എന്ന് 19-ാം സങ്കീർത്തനത്തിൽ അവസാന ഭാഗത്ത് ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്. മറിഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ, സ്വമേധാ പാപങ്ങളെ അകറ്റി അടിനെ കാക്കണമേ, അവ എൻ്റെ മേൽ വാഴരുതേ എന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. മറിഞ്ഞിരിക്കുന്ന തെറ്റുകൾ, സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാരും അറിഞ്ഞിട്ടില്ല. ഭാര്യ പക്ഷേ അറിഞ്ഞില്ല, ഭർത്താവ് പക്ഷേ അറിഞ്ഞില്ല, മക്കൾ അറിഞ്ഞില്ല, മാതാപിതാക്കൾ അറിഞ്ഞില്ല, കൂടെ ജോലി ചെയ്യുന്നവരറിഞ്ഞില്ല. എന്നാൽ സ്നേഹിത, നിന്റെ ജീവിതത്തിൽ ചില തെറ്റുകൾ, ചില പാപങ്ങൾ ഇന്നും അറിഞ്ഞിരിക്കുകയാണ്. അത് പിളർന്ന് വെക്കണം. പിളർന്ന് അഴുക്കായിരിക്കുന്നതെല്ലാം എടുത്ത് മാറ്റിക്കളയണം, എല്ലാം മാറ്റിക്കളയണം. ഇവിടെ റാഞ്ചൻ പക്ഷി ഇറങ്ങുന്നതിന് കാരണം എന്താണ്? അവിടെ റാഞ്ചൻ പക്ഷിക്ക് അവകാശമുള്ളതുകൊണ്ട്. എൻ്റെ സ്നേഹിതരെ, നിങ്ങൾ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കണം. റാഞ്ചൻ പക്ഷിക്ക് അവകാശമുള്ളത് എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്? കർത്താവേ, റാഞ്ചൻ പക്ഷികളായ പൈശാചിക ശക്തിക്ക്, പൈശാചിക സൈന്യത്തിന്, ദുരാത്മസേനയ്ക്ക് എന്നിൽ അവകാശമുള്ളതായി എന്തുണ്ട് കർത്താവേ? കാണിച്ചു തരണമേ. എൻ്റെ പണത്തിൻ്റെ കാര്യങ്ങളിൽ, എൻ്റെ സ്വഭാവത്തിൻ്റെ കാര്യങ്ങളിൽ, എൻ്റെ സംസാരത്തിൻ്റെ കാര്യങ്ങളിൽ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ചെറുതായി ഞാൻ കരുതുന്ന ചില കാര്യങ്ങളിൽ നാഥ, എൻ്റെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന എന്തെല്ലാം ഉണ്ട് നാഥ? അതുമൂലം റാഞ്ചൻ പക്ഷികൾ എൻ്റെ മേൽ പറന്നു വരുന്നു. അബ്രഹാമേ ആട്ടിക്കളഞ്ഞു. ആട്ടുമ്പോൾ അത് പോകും, പക്ഷെ പിന്നെയും വരും. അനേകരുടെ ജീവിതത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. ആട്ടിക്കളയുന്നുണ്ട്, തൽക്കാലം പോകും, പക്ഷെ പിന്നെയും വരികയാണ്. ആട്ടിക്കളയുന്നുണ്ട്, ഇല്ല ഇനി ഞാൻ പാപം ചെയ്യുകയില്ല, ഇല്ല ഇനി ഞാൻ നുണ പറയുകയില്ല, ഇല്ല ഇനി ഞാൻ ആരെയും വഞ്ചിക്കുകയില്ല, ഇനി ആരുടെയും ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുകയില്ല, ഇനി ഞാൻ കോപിക്കുകയില്ല, ഇനി എൻ്റെ കുടുംബത്തിൽ ഞാൻ ആരോഗ്യം ഉണ്ടാക്കുകയില്ല.
ഇല്ല, തീരുമാനം എടുത്തു. അപ്പോൾ തൽക്കാലത്തേക്ക് ശത്രുവായി പിശാച് മാറി നിന്നു. എന്നാൽ നിങ്ങൾ പിന്നെയും പിന്നെയും പാപത്തിലേക്ക് പോയപ്പോൾ ഈ റാഞ്ചലം പക്ഷികൾ പിന്നെയും പറന്നു വരികയാണ്, എല്ലാം വരികയാണ്. സ്നേഹിതരെ നിങ്ങൾ നോക്കൂ, വിട്ടുകളയുവീൻ, എല്ലാം മാറ്റിക്കളയുവീൻ, സമ്പൂർണ്ണമായി ശുദ്ധീകരണം പ്രാപിപ്പീൻ, സമ്പൂർണ്ണമായി കഴുകൽ പ്രാപിപ്പീൻ. എന്തുണ്ടായി? അബ്രഹാം അവയെ ആട്ടിക്കളഞ്ഞു. അബ്രഹാം വലഞ്ഞു, ആട്ടിയെ ആട്ടി വലഞ്ഞു. എൻ്റെ ദൈവമേ, പാവം അബ്രഹാം എത്ര നേരം ആട്ടുന്നത്! റാഞ്ചി പക്ഷി പിന്നെയും വരും, പിന്നെയും അബ്രഹാം ആട്ടും, പിന്നെയും വരും ആട്ടും. അബ്രഹാം വലഞ്ഞു. അബ്രഹാം നേരം സന്ധ്യയായി. അബ്രഹാം വിഷമിച്ചു. അയ്യോ, ദൈവം വരാൻ എന്നോട് ഉറുമ്പടി ചെയ്യാനായിട്ട് ദൈവം ഈ 3 വയസ്സുള്ള കോലാടിനെയും 3 വയസ്സുള്ള പശുക്കിടാവിനെയും 3 വയസ്സുള്ള ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവും കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പറഞ്ഞു. അതെല്ലാം ഒത്തു നടുകയും ഞാൻ പിളരുകയും ചെയ്തു. അതിൽ പ്രാവും കുഞ്ഞിനെയും കുറുപ്രാവിനെയും പിളർന്നില്ല, അത് ചെറുതല്ലേ, അത്രയല്ലേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷേ റാഞ്ചി പക്ഷി വരുന്നല്ലോ, എന്ത് ചെയ്യും? അബ്രഹാം വലഞ്ഞു, വിഷമിച്ചു. നാം വായിക്കുന്നത് എന്താണ്? വായിക്കുന്നത് ഇങ്ങനെയാണ്, സൂര്യനസ്തമിക്കുമ്പോൾ അബ്രഹാമിന് ഗാഢനിദ്ര വന്നു. ഭീതിയും അന്ധതമസും അവൻ്റെ മേൽ വന്നു. അവൻ്റെ മേൽ ഭീതി വന്നു, അവൻ്റെ മേൽ അന്ധതമസ്സു വന്നു. എൻ്റെ സ്നേഹിതരെ, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ പ്രാഗൽഭ്യം നഷ്ടപ്പെട്ടത് എവിടെയാണെന്നറിയാമോ? ഭീതി വരുന്നത് എവിടെയാണെന്നറിയാമോ? നിങ്ങൾക്ക് നിരാശ വരുന്നത് എവിടെയാണെന്നറിയാമോ? നിങ്ങൾക്കൊരു തളർച്ച വരുന്നത് എവിടെയാണെന്നറിയാമോ? അയ്യോ, എനിക്ക് ജയമില്ലല്ലോ, എനിക്ക് തോൽവിയാണല്ലോ, എനിക്ക് ആത്മീയ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുന്നില്ലല്ലോ. സ്നേഹിതരെ, നിങ്ങൾ എവിടെയാണ് നിങ്ങൾ വലയുന്നത്? ദൈവത്തിന് സ്തോത്രം. അബ്രഹാമിൻ്റെ മേൽ ഭീതിയും അന്ധതമസ്സും വീണു. മറക്കല്ലേ, അബ്രഹാം വിശ്വാസികളുടെ പിതാവാണെങ്കിലും അബ്രഹാം പിളരേണ്ടത് മുഴുവൻ പിളർന്നില്ല, എടുത്തു കളയേണ്ടതെല്ലാം എടുത്തു കളഞ്ഞില്ല. അവിടെ റാഞ്ചൻ പക്ഷികൾ വന്നപ്പോൾ ഭീതിയും അന്ധതമസും അബ്രഹാമിന്റെ മേൽ വീണു. അബ്രഹാം വലഞ്ഞു, അബ്രഹാം വിഷമിച്ചു. ദൈവത്തിന് സ്തോത്രം. അബ്രഹാം പ്രയാസത്തോട് പറഞ്ഞു, എൻ്റെ കർത്താവേ, ഞാൻ വലഞ്ഞല്ലോ, ഞാൻ ആട്ടിയാട്ടി വിഷമിച്ചല്ലോ, ഞാൻ വിഷമിച്ചു പോയല്ലോ, ഞാൻ ഭാരപ്പെട്ടു പോകുന്നല്ലോ കർത്താവേ, എനിക്കൊരിക്കലും ജയമില്ലായിരിക്കുമോ? എൻ്റെ ജീവിതത്തിൽ നീ പറഞ്ഞ വാഗ്ദത്തം നിറവേറാനുള്ള സാധ്യത ഇല്ലായിരിക്കുമോ? നീ തന്ന വാഗ്ദത്തം എൻ്റെ ജീവിതത്തിൽ നിറവേറാൻ പറ്റില്ലായിരിക്കുമോ? അബ്രഹാം ദൈവസന്നിധിയിലിരുന്ന് തകരാൻ തുടങ്ങി. അപ്പോൾ നാം വായിക്കുന്ന ഇങ്ങനെയാണ്, എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് അബ്രഹാമിനോട് കരുണ തോന്നി. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളോട് പറയട്ടെ, നമ്മുടെ കഴിവ് കൊണ്ടൊന്നും ഈ പാപം മാറുകയില്ല. നമ്മുടെ ശ്രമം കൊണ്ടൊന്നും ഈ ചീത്ത ചിന്തകൾ മാറുകയില്ല. നമ്മുടെ അധ്വാനം കൊണ്ടൊന്നും ഈ ചീത്ത ചിന്തകൾ നമ്മിൽ നിന്ന് വിട്ടുപോവുകയില്ല. ഇതെല്ലാം മാറണമെങ്കിൽ, നമ്മുടെ കുറുപ്രാവിനെ പിളരണമെങ്കിൽ, നമ്മുടെ പ്രാവും കുഞ്ഞിനെ പിളരണമെങ്കിൽ, നമ്മുടെ ചങ്കിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന അഴുക്കുകളെല്ലാം മാറണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ വരണം. ഭീതിയും അന്ധതമസ്സും നിൻ്റെ മേൽ വന്നിട്ടുണ്ട്. എന്നാൽ ദൈവവൈദലേ, ഇന്ന് ഈ വാക്കുകൾ നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, ഐ എം തറലി ഹെൽപ്ലെസ്. കർത്താവേ, ഞാൻ നിസ്സഹായനാണ്. എനിക്ക് സാധിക്കുന്നില്ല കർത്താവേ. ഞാൻ തോൽവി അടഞ്ഞൊരു മനുഷ്യനാണ്. ഇതുവരെയും ജയിച്ചിട്ടില്ല. ഞാൻ എന്നും തോറ്റട്ടേ ഉള്ളൂ. കർത്താവേ, എനിക്കൊരു ജയം നീ തരുമോ? എന്നോട് നീ ഒന്ന് മനസ്സലിയുമോ? എൻ്റെ ജീവിതത്തിലെ പരാജയങ്ങളെ നീ ഒന്ന് മാറ്റി ഒരു ജയജീവിതം നീ എനിക്ക് തരുമോ? എൻ്റെ കരുണയുള്ള കർത്താവേ, എനിക്കൊരു പുതിയ സൃഷ്ടിയായി മരണത്തോളം നിൽക്കാൻ നീ എനിക്കൊരു കൃപ തരുമോ? ദൈവത്തിന് സ്തോത്രം. ഭീതിയും അന്ധതമസ്സും അബ്രഹാമിൻ്റെ മേൽ വന്നു. ദൈവത്തിന് സ്തോത്രം. അബ്രഹാമിൻ്റെ മേൽ ഭീതിയും അന്ധതമസ്സും വന്നപ്പോൾ ദൈവം അബ്രഹാമോട് പറയുകയാണ്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിരുന്ന് ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ദൈവത്തിന് സ്തോത്രം. നീ നല്ല സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും, നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല, നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, സൂര്യനസ്തം ചീരിട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള ആ ഭാഗങ്ങളുടെ നടുവെ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി. പിളർന്ന ഭാഗങ്ങളുടെ മേൽ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി. സ്നേഹിത, ഇന്ന് നിന്റെ ചങ്ക് നീ പിളർന്നു വയ്ക്കൂ, നിന്റെ ഉള്ളു നീ തുറന്നു വയ്ക്കൂ. കല്ലറയിൽ കിടക്കുന്ന ലാസർ പുറത്തു വരണമെങ്കിൽ, ജീവൻ പ്രാപിക്കണമെങ്കിൽ കല്ലറയുടെ വാതിൽക്കിൽ നിന്ന് കല്ല് മാറ്റണം. നീയെ തുറന്നു കാണിക്കൂ, രക്ഷകന് മുമ്പിൽ തുറന്നു കാണിക്കൂ. ഇതാണ് നിന്റെ അവസ്ഥ. കർത്താവെ, പിളർന്നിരിക്കുന്ന ഭാഗങ്ങളുടെ മേൽ നിന്റെ തീ ഇറങ്ങണമേ, തീ ജ്വാല കടന്നു വരണമേ, സ്വർഗത്തിലെ തീ എൻ്റെ മേൽ ഇറങ്ങണമേ, എന്നെ കത്തുപിടിപ്പിക്കണമേ. നിങ്ങൾ പ്രാർത്ഥിക്കൂ, സ്വർഗത്തിൻ്റെ അഗ്നി നിങ്ങളുടെ മേൽ ഇറങ്ങട്ടെ, സ്വർഗത്തിന് തീ നിങ്ങളുടെ മേൽ ഒഴുകട്ടെ, സ്വർഗത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ, ദൈവസ്നേഹം നിങ്ങളിലേക്ക് ഇറങ്ങട്ടെ. പിളർന്നിരിക്കുന്ന ഭാഗങ്ങളുടെ നടുവിൽ കൂടി ദൈവത്തിൻ്റെ തീ ജ്വാല കടന്നു പോകട്ടെ. ദൈവം
കർത്താവിന്റെ ഈ ജ്വാല കടന്ന് അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ, വാഗ്ദത്തം നിറവേറട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ, സ്വർഗീയ കൃപ നിങ്ങളുടെ മേൽ പകരട്ടെ, ആത്മാവ് നിങ്ങൾ പ്രസാദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ തോൽവികൾ എല്ലാം മാറി ജയത്തിന്റെ പുതിയ ജീവിതം തുടങ്ങട്ടെ, പുതിയ ജയം നിങ്ങളിൽ ആരംഭിക്കട്ടെ, ജയ ജീവിതത്തിന്റെ മാധുര്യം നിങ്ങൾ നുകരട്ടെ, അനുഗ്രഹീത വസന്തകാലം നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായി ഉദയം കൊള്ളട്ടെ, ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, പാപശാപങ്ങൾ മാറട്ടെ, ദോഷങ്ങളെല്ലാം നീങ്ങട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, ബാധകൾ നീങ്ങട്ടെ, രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ജീവിതം സമാധാനമാകട്ടെ, കുടുംബം സ്വസ്ഥത പ്രാപിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ തലമുറകൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറകളുടെ മേൽ വാഴുകൾ പ്രവഹിക്കട്ടെ, സ്വർഗീയ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരട്ടെ, ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനെ, പിളർന്ന ഭാഗങ്ങൾ നടുവെ തീജ്വാല പോയതായ സംഭവം ഞങ്ങൾ വായിച്ചു കർത്താവെ. സ്വർഗത്തിന് തീജ്വാല ഞങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതിനായി സ്തോത്രം. അപ്പോ ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളെ കരുതുന്നതിനായി സ്തോത്രം. അബ്രഹാമിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോവിന്റെ ദൈവം, ഞങ്ങളുടെ ദൈവമാകയാൽ സ്തോത്രം. അബ്രഹാമിന് മടിയിൽ ഞങ്ങളെ പാർപ്പിക്കണമേ നിങ്ങൾ പിതാക്കന്മാർ പ്രാർത്ഥിച്ചു. കർത്താവെ, വാങ്ങിപ്പോയ അബ്രഹാമിനടിയിൽ പാർപ്പിക്കണമേ എന്നും പ്രാർത്ഥിച്ചു. നാഥ, ഞങ്ങളും കർത്താവെ വിശുദ്ധന്മാരുടെ നിലയിലേക്ക് പറന്നു വരാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. വിശുദ്ധീകരിക്കണമേ, കൃപയിൽ പൊതിയണമേ, തിരുനാമം മഹത്വപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിന്റെ ജയകരമായ നാമത്തിൽ തന്നെ ആമീൻ. ഈ ആശ്വാസ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുമല്ലോ. ഞങ്ങളുടെ വിലാസം: പ്രൊഫസർ എം വൈ യോഹന്നാൻ, പോസ്റ്റ് ബോക്സ് നമ്പർ 17, കോലഞ്ചേരി 68231, ഫോൺ 9142303096. പ്രൊഫസർ എം വൈ യോഹന്നാൻ പവർവിഷൻ ടിവിയിൽ പ്രസംഗിക്കുന്നു. എല്ലാ ദിവസവും രാത്രി 8:30, ഉച്ചയ്ക്ക് 1:30, രാവിലെ 5:30.